ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. എന്താണ് പറയുക, ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും മിസ് ചെയ്യരുത്, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് വഴിയേ പറയാം. എന്തായാലും എൻ്റെ പുറയിൽ നിൽക്കുന്ന ടീം എന്ന് പറഞ്ഞാൽ വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ്റെ കൊച്ചി ടീമാണ് എൻ്റെ ബാക്കിൽ നിൽക്കുന്നത്. കണ്ടല്ലോ എല്ലാവരും. അപ്പോൾ അതെ, നമുക്കൊന്ന് ബാക്കി വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും മുന്നേ അതെ, അവരിവിടെ നിന്നൊരു റാലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ. ഇപ്പോൾ എറണാകുളത്താണ് നിൽക്കുന്നത്, നമ്മുടെ ഗോശ്രീപാലത്തിനോട് അടുത്തുള്ള ക്യൂൻസ് വാക്കുകയിലാണ്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് റാലിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകണേ. അപ്പോൾ നവംബർ 19-ാം തീയതി അവരൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. റണേഷേ, അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തിയേ നമ്മുടെ മെയിൻ ടീമിനെയൊക്കെ. ഈ ഡബ്ല്യു എഫ് നമ്മുടെ ആ ചേട്ടൻ ആരാണെന്ന് കൂടി പറയാം. നല്ല സ്റ്റേറ്റ് പ്രസിഡന്റ് ആണ്. എം വി പ്രമോട്ട്. ഓക്കെ, പിന്നെ അടുത്ത നമ്മുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സ്റ്റാലി ജോഷി ജോഷി. ഇത് ശ്രീ അനിൽ, നമ്മുടെ രക്ഷാധികാരിയാണ്. ഓക്കെ, ഇത് ഞാൻ റനീഷ്, സെക്രട്ടറിയാണ് എറണാകുളം ജില്ല. പിന്നെ നമ്മുടെ അസോസിയേഷൻ അംഗങ്ങൾ എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റ്. ഇത് ജോയിന്റ് സെക്രട്ടറി അനൂപ്. അനൂപ്, ഓക്കെ. അപ്പൊ എന്താണ് നമ്മുടെ നവംബർ 19-ാം തീയതി അല്ലേ ഫംഗ്ഷൻ? നവംബർ 19-ാം തീയതി നമ്മുടെ എറണാകുളം ടൗൺ ഹാളിൽ വെച്ചാണ് ഇവരുടെ ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പൊ എന്തായാലും അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് WFF-ന്റെ ചേട്ടൻ പറയുന്നതായിരിക്കും. നമസ്കാരം, ഞാൻ പ്രമോദ്, WFF-ന്റെ സ്റ്റേറ്റ് പ്രസിഡന്റാണ്. കഴിഞ്ഞ 50 വർഷത്തോളമായി ലോകം മുഴുവനും കായിക സംസ്കാരമായ ഫിറ്റ്നസ് പ്രചരണം നടത്തുന്ന, മത്സരങ്ങൾ സംഘടിപ്പിക്കുന്ന വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ ഇന്ന് ഇവിടെ കൊച്ചിയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾ വരുന്ന 19-ാം തീയതി എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടന്ന ജില്ലാ ചാമ്പ്യൻഷിപ്പ് മുന്നോടിയായി ഇന്ന് കേരളത്തിൽ ഏറ്റവും വ്യാപകമായി തന്നെ കാണുന്ന മയക്കുമരുന്നുകളുടെ ഉപയോഗം തലമുറകളെ തന്നെ നശിപ്പിക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ഒരു കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഫിറ്റ്നസ് മേഖലയിലെ എല്ലാ ജിംനേഷ്യങ്ങളെയും ഫിറ്റ്നസ് സെൻ്ററുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് വേൾഡ് ഫിറ്റ്നസ് ഫെഡറേഷൻ എറണാകുളം ജില്ലാ ഘടകം ഇന്നിവിടെ ഡ്രഗ്സിനെതിരെ സേ നോ ടു ഡ്രഗ്സ് യെസ് ടു ഫിറ്റ്നസ് എന്ന പേരിൽ ഒരു പ്രചരണ പരിപാടി സംഘടിപ്പിക്കുകയാണ്. കേരളം മുഴുവൻ ഞങ്ങൾ ഇതിൻ്റെ വ്യാപകമായ പ്രചരണം എല്ലാ ജില്ലാതലത്തിലും ഇത്തരം കാര്യങ്ങൾ സംഘടിപ്പിക്കാൻ ആലോചിക്കുന്നു. തലമുറകളെ നശിപ്പിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിച്ചേ പറ്റുമെന്നുള്ള ഒരു അത്രയേറെ വാശിയോടെ ഞങ്ങൾ ഇക്കാര്യത്തിൽ മുന്നിലേക്ക് വരികയാണ്. എല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി. താങ്ക് യു ചേട്ടാ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. കണ്ടല്ലോ അല്ലേ, സേ നോട്ട് ടു ഡ്രഗ്സ് യെസ് ടു ഫിറ്റ്നസ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇവരുടെ ഇപ്പോൾ തന്നെ ഉദ്ഘാടകൻ എത്തുന്നതായിരിക്കും അല്ലേ. ഇവിടെ നിന്നൊരു ഫ്ലാഗ് ഓഫ് ഒക്കെ കഴിഞ്ഞ് റാലി സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും, അതും കൂടിയാണ് നിങ്ങളെ കാണിച്ചുതരാം. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നവംബർ 19-ാം തീയതി ടൈമും കൂടി ഒന്ന് പറയാമോ? നവംബർ 19-ാം തീയതി എത്ര മണിക്കാണ്? രാവിലെ 9 മണിക്ക്. എന്തൊക്കെ പരിപാടി അവിടെ നടക്കണേ? ബോഡി ബിൽഡിംഗ്, ആ ഫിറ്റ്നസ്, ആ ഫാഷൻ ഷോ. ഫാഷൻ ഷോ, ഫാഷൻ ഷോനെ കുറിച്ച് സുംബ പെർഫോമൻസ്. ഓക്കെ, ആ രാവിലെ എത്ര മണിക്ക്? രാവിലെ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, രാത്രി ഒരു 10 മണി വരെ. ഓക്കെ ഓക്കെ, താങ്ക് യു റനീഷ്. ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ, നമ്മുടെ ഫ്ലെക്സിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ വരണം നമ്മുടെ വൈസ് പ്രസിഡന്റ് കെവിൻ്റെ ആണ്. അവരുടെ എല്ലാവരും ഒരേപോലത്തെ ടീഷർട്ടൊക്കെ ഇട്ട് സേ നോട്ട് ടു ഡ്രഗ്സ് എന്നുള്ള പ്രിന്റിംഗ് ഒക്കെ ഉണ്ട്. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ് ആ ഉദ്ഘാടനം വരാൻ വേണ്ടി. എന്തായാലും അതും കൂടി അങ്ങനെ ചെയ്യാം. 2022 നവംബർ 19-ാം തീയതി എറണാകുളം നോർത്ത് ടൗൺ ഹാളിൽ നടത്താൻ പോകുന്ന ഫാഷൻ ആൻഡ് ദി ബീസ് എന്നുള്ള പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഒരു ക്യാമ്പയിൻ ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് സേ നോ ടു ഡ്രഗ് എന്നുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായി ഇന്ന് നടത്തുന്ന ബൈക്ക് റാലി ഒഫീഷ്യലി ഇനോഗ്രേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്ന സനൽ സാർ സി എ ആണ്. മരട് സി എ സനൽ സാറിനും ആക്ടർ ഷാനി ഷാ ആ വ്യക്തിയെയും ഔപചാരികമായിട്ട് ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ജെൻഡർ വ്യത്യാസമില്ലാതെ പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ഇതിലേക്ക് ആകർഷകരായിരിക്കും. ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന പല പ്രമേയങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ കുട്ടികളുടെ അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഇടയിലുണ്ട്. അത് കൊണ്ടായിരിക്കും ഇതിലേക്ക് കൂടുതൽ ആകർഷകരായി പോയിരിക്കുന്നത്. അതിനെതിരായ ഒരു പ്രതിരോധം തീർക്കുന്നത് നമ്മുടെ സമൂഹത്തിന് മൊത്തം ഉത്തരവാദിത്വമാണ്. ആ കാര്യത്തിലേക്ക് അതിൻ്റെ ഭാഗമായി എറണാകുളം ബോഡി ബിൽഡിംഗ് ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ മുൻപേ എടുത്ത് ഇതിനൊരു പരിപാടി ഇതിലേക്ക് മുൻപേ എടുത്ത് വന്നത് വളരെ നല്ല കാര്യമാണ്, അഭിനന്ദനാർഹമായ കാര്യമാണ്. ഈ പരിപാടി നടത്തുന്നതിന് മുൻപേ എടുത്ത് ഇതിൻ്റെ ഭാരവാഹികളെയും ഇതിൻ്റെ അംഗങ്ങളെയെല്ലാം ഈ ഘട്ടത്തിൽ കേരള പോലീസിന് വേണ്ടിയുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
എനിക്കൊന്ന് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇതിനെ കുറിച്ച് വളരെ ഡീറ്റെയിലായി ഇതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ശേഷം ഉൾക്കടകരായിട്ട് എത്തിയ മരട് സി ഐ സനൽ സാർ, അതുപോലെ ആക്ടർ ആൻഡ് ഫോട്ടോഗ്രാഫർ ഷാനി ഷാക്കി, ഒപ്പം സ്റ്റേറ്റ് പ്രസിഡന്റ് പ്രമോദേട്ടനും ഇവിടെ കൂടി ചേർന്ന സുഹൃത്തുക്കളോട് രണ്ടു വാക്ക് സംസാരിക്കുകയുണ്ടായിരുന്നു ലഹരിക്കെതിരെ. മുഴുവൻ ആയിട്ട് ഇടാഞ്ഞത് വീഡിയോയുടെ ലെങ്ത് കൂടി പോണോണ്ടാണ് കേട്ടോ. ഔപചാരികമായിട്ട് ഫ്ലാഗ് ഓഫ് സെറമണി സനൽ സാറും ഷാനി സാറും കൂടി നടത്തുകയാണ്. അപ്പോൾ ഫ്ലാഗ് ഓഫ് സെറമണിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സനൽ സാറും പിന്നെ ഷാനി ഷാക്കിയും കൂടി ചേർന്ന് നിർവഹിച്ചു. അതിനുശേഷം അവരുടെ ബൈക്ക് റാലി നമ്മുടെ ക്യൂൻസ് വാക്കിൽ നിന്ന് ആരംഭിച്ചു. ഇത് അവസാനിക്കുന്നത് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒന്നുണ്ട്, WFF ഫാഷൻ ആൻഡ് ബീസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട ബൈക്ക് റാലി ആണെങ്കിലും അതിനെക്കാട്ടി അവർ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യണം സേ നോ ടു ഡ്രഗ്സ് ലഹരിക്കെതിരെ. അതിൻ്റെ ഒരു ഭാഗമാവാൻ ഇങ്ങനെ വീഡിയോ എടുത്തിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചിട്ട് വളരെ സന്തോഷം. നമുക്ക് എല്ലാവർക്കും കൂടി അതിന് എതിരെ ഒത്തുചേരണം. കാരണം അത് അല്ലെങ്കിൽ നാട് നമ്മുടെ നാട് നശിപ്പിക്കുന്ന ഒന്നാണ്. അപ്പം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവരുടെ ഈ പരിപാടികൾ അതിഗംഭീരമായിട്ട് ഇതിനെക്കാട്ടി ബെറ്ററായിട്ട് ഇനിയും വരട്ടെ എന്ന് തന്നെ ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കണില്ല. കുറച്ച് ഭാഗങ്ങൾ കൂടി നിങ്ങൾ കാണേണ്ടതുണ്ട്. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്തിട്ടണം. ഇതുപോലെ നിങ്ങൾക്കറിയേണ്ട വീഡിയോസ് അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ആയിട്ടുള്ള വീഡിയോസായിട്ട് ഇനിയും നമ്മുടെ ചാനലിലൂടെ ഞാൻ വരുന്നതായിരിക്കും. ഇവരുടെ ഇനിയും പ്രോഗ്രാംസ് നമുക്ക് കുറേ കവർ ചെയ്യാനുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, റിക്വസ്റ്റാണ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്നാൽ മാത്രമേ ഇനി ഇതേപോലെയുള്ള വീഡിയോസായിട്ട് എനിക്ക് വരാൻ പറ്റുള്ളൂ എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ റാലി അവിടെ നിന്ന് ആരംഭിച്ചിട്ട് നമ്മുടെ കലൂർ സ്റ്റേഡിയത്തിലാണ് വന്ന് അവസാനിപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അവിടെ എത്തിയതിന് ശേഷം എക്സൈസ് സർക്കിൾ ഓഫീസർ പ്രിൻസ് സാർ ആശംസകൾ അറിയിച്ചതിന് ശേഷമാണ് ഈ ബൈക്ക് റാലി സമാപിച്ചത്. ആ ഒരു വീഡിയോ കൂടി നിങ്ങളിലേക്ക് കാണിച്ചു തരാം. നവംബർ 19 ഡേറ്റ് മറക്കണ്ട, ആരും മിസ് ചെയ്യരുത് WFF പ്രോഗ്രാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. താങ്ക് യു, ബൈ.